നാട്ടിലെത്തിയ പ്രവാസിയായ 26-കാരനെ കാണാതാകുന്നു. ഒളിവിൽ പോയതാണെന്നും തട്ടിക്കൊണ്ടു പോയതാണെന്നും അഭ്യൂഹങ്ങൾ ഉണ്ടാകുന്നു. പിന്നീട് ഇയാളെ മർദ്ദിച്ച് അവശനാക്കിയ ഫോട്ടോകൾ വീട്ടിലേക്കെത്തുന്നു. പലരും എത്തി മാതാപിതാക്കളോടും സഹോദരങ്ങളോടും മകൻ കടത്തിയ സ്വർണത്തെ പറ്റി ചോദിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടും യുവാവിനെ കണ്ടെത്താനാകുന്നില്ല. ഇതിനിടയിൽ കടൽക്കരയിൽ കണ്ടെത്തിയ ഈ യുവാവിന്റെ മൃതദേഹം മറ്റൊരാളുടേതാണെന്ന ധാരണയിൽ വേറെ കുടുംബക്കാർ സംസ്കരിക്കുന്നു, പിന്നീട് തിരിച്ചറിയുന്നു. കേസിൽ ചിലർ പിടിയിലായെങ്കിലും ഈ യുവാവിന്റെ വീടിന്റെ പരിസരങ്ങളിൽ നിന്നും കൂടുതൽ പേരെ കാണാതാകുന്നു. നടക്കുന്ന കൊലപാതകമാണ് കോഴിക്കോട് പേരാമ്പ്ര പന്തിരിക്കര സ്വദേശി ഇർഷാദിന്റേത്. അതിനേക്കാൾ നടക്കുന്നതാണ് അതിനെ തുടർന്ന് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന പല സംഭവങ്ങളും. എന്താണ് കൊലപാതകത്തിന്റെ കാരണം? സ്വർണക്കടത്ത് സംഘങ്ങൾക്ക് കൊലയുമായുള്ള ബന്ധം എന്താണ്? വിദേശത്ത് ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പോയ പേരാമ്പ്ര പന്തിരിക്കര സ്വദേശി ഇർഷാദ് മെയ് 13-നാണ് നാട്ടിൽ തിരിച്ചെത്തുന്നത്. സഹോദരൻ അർഷാദ് ഇർഷാദിന് ജോലി തരപ്പെടുത്തി കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അർഷാദ് ജോലി തേടി ദുബായിലെത്തുന്നത്. എന്നാൽ ജോലിയൊന്നും ശരിയാകാതെ ഇർഷാദ് തിരിച്ച് നാട്ടിലെത്തിയിരുന്നു. പിന്നീട് ഇർഷാദിനെ കാണാതാവുകയായിരുന്നു. പെരുവണ്ണാമൂഴി സ്വദേശിയായ നാസർ എന്ന സ്വാലിഹിന്റെ സ്വർണം ഇർഷാദിന്റെ കൈവശം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ സ്വർണം ഇർഷാദ് നൽകേണ്ടയാൾക്ക് നൽകിയില്ല. അതുമായി കടന്നുകളയോ മറിച്ചു വിൽക്കുകയോ ചെയ്തുവെന്നാണ് ഇർഷാദിനെതിരെ സ്വർണ്ണക്കടത്ത് സംഘം ആരോപിക്കുന്നത്. ഈ സ്വർണം ആവശ്യപ്പെട്ട് ഒരു സംഘം വീട്ടിലെത്തി ഇർഷാദിന്റെ കുടുംബത്തെ ഭീഷണിപ്പെടുത്തുകയായിരുന്നുവെന്ന് ഇർഷാദിന്റെ ബന്ധുക്കൾ പറഞ്ഞിരുന്നു. മർദ്ദിച്ച് അവശനാക്കിയ നിലയിലുള്ള ഇർഷാദിന്റെ ചിത്രങ്ങൾ സംഘം ഉമ്മ നഫീസയുടെ ഫോണിലേക്ക് അയച്ചു. പരാതി നൽകിയാലും മകന്റെ ബോഡി ആയിരിക്കും വീട്ടിലെത്തുക എന്നും സംഘം കുടുംബത്തോട് പറഞ്ഞതായാണ് അറിവ്. കാണാതായ ഇർഷാദിനെ പിന്നീട് കണ്ടെത്തുന്നത് ജൂലൈ 17-ന് തിക്കോടി കടപ്പുറത്തു നിന്നാണ്. കരക്കടഞ്ഞ മൃതദേഹം കാണാൻ ഒരുപാട് പേരെത്തിയിരുന്നു. നാട്ടുകാർ ചേർന്ന് പോലീസിനെ വിവരം അറിയിച്ചു. അവരന്വേഷണം ആരംഭിച്ചു. സമീപകാലത്ത് ഈ പ്രദേശത്തു നിന്നും കാണാതായവരെ കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് 36-കാരനായ വടക്കേടത്തുകണ്ടി ദീപക്കിനെ കാണാതായ വിവരം പോലീസിന് ലഭിക്കുന്നത്. മൃതദേഹം തിരിച്ചറിയാൻ ദീപക്കിന്റെ സുഹൃത്തുക്കളും കുടുംബത്തെയും അവർ വിളിച്ചു. ദീപക്കിനോട് സാമ്യം തോന്നിയ മൃതദേഹം കുടുംബം ഏറ്റെടുത്ത് അവരുടെ ആചാരപ്രകാരം സംസ്കരിച്ചു. എന്നാൽ ഇതിനിടെ അത് തന്റെ മകനല്ലെന്ന് ദീപക്കിന്റെ അമ്മ പറഞ്ഞിരുന്നതായി പിന്നീട് റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. സംഭവത്തിൽ സംശയം തോന്നിയ ഇർഷാദിന്റെ കുടുംബം DNA പരിശോധന നടത്തണമെന്ന ആവശ്യവും ഉന്നയിച്ചു. ഇതിനു പിന്നാലെയാണ് ഇർഷാദ് കേസിലെ സുപ്രധാന വഴിത്തിരിവുകൾ ഉണ്ടാകുന്നത്. ഇർഷാദിന്റെ മാതാപിതാക്കളുടെ DNAയുമായി ഏറെ സാമ്യമുണ്ടായിരുന്നു സംസ്കരിക്കപ്പെട്ട മൃതദേഹത്തിന്. ഇതോടെയാണ് മൃതദേഹം പന്തിരിക്കര സ്വദേശി ഇർഷാദിന്റേതാണെന്ന് സ്ഥിരീകരിച്ചത്. ഇർഷാദിനെ കാണാതായ വിവരം കുടുംബം ആദ്യം പോലീസിൽ അറിയിച്ചിരുന്നില്ല. പിന്നീട് പരാതിപ്പെടാതിരുന്നത് ഭീഷണി ഭയന്നിട്ടാണെന്ന് അവർ പറഞ്ഞിരുന്നു. ഒളിയിൽ പോയതിനു പിന്നാലെ ഇർഷാദ് പിതാവ് നാസറുമായി നടത്തിയ സംഭാഷണത്തിൽ സ്വർണം സമീർ കബീർ തുടങ്ങിയവരുടെ കയ്യിൽ ഏൽപ്പിച്ച കാര്യം പറഞ്ഞിരുന്നു. ഇരുവരും ചേർന്നാണ് ഇർഷാദിനെ കൂട്ടാൻ എയർപോർട്ടിൽ പോയതെന്ന് ഇർഷാദിന്റെ ഉമ്മ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ തങ്ങൾ പോയിട്ടില്ലെന്ന നിലപാടിലാണ് സമീറും കബീറും. നാസർ എന്നയാളാണ് കുടുംബത്തെ ഭീഷണിപ്പെടുത്തിയതെന്ന് പിതാവ് അറിയിച്ചിരുന്നു. പോലീസിൽ പരാതി നൽകിയതിന് പിന്നാലെ നാസർ എന്നയാളെ വീണ്ടും വിളിച്ചിരുന്നുവെന്നും ഇർഷാദിനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പിതാവ് പറഞ്ഞു. കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ പോലീസ് പ്രതികളെന്ന് സംശയിക്കുന്ന 4 പേരെ അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്ന് ലഭിച്ച മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇർഷാദ് പുറക്കാട്ടിരി പാലത്ത് നിന്ന് ചാടി രക്ഷപ്പെട്ടെന്നായിരുന്നു നിഗമനം. ഇത് സംബന്ധിച്ച ചില വിവരങ്ങൾ നാട്ടുകാരിൽ നിന്നും പോലീസിന് ലഭിച്ചു. എന്നാൽ കാറിലെത്തിയ സംഘത്തിൽ ഒരാൾ പുഴയിലേക്ക് ചാടിയെന്നും കാർ അതിവേഗത്തിൽ വിട്ടുപോയെന്നുമാണ് നാട്ടുകാരെ നൽകിയ വിവരം. ഛർദ്ദിക്കണമെന്ന് പറഞ്ഞ് വാഹനത്തിൽ നിന്നും ഇറങ്ങിയ ഇർഷാദ് പാലത്തിന് മുകളിൽ നിന്നും താഴേക്ക് ചാടിയെന്നാണ് പ്രതികളുടെ മൊഴി. എന്നാലും കൊലപാതകമെന്ന നിഗമനത്തിലാണ് ഇപ്പോഴും അന്വേഷണം പുരോഗമിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കേസിലെ പ്രധാന പ്രതിയെന്ന് പറയുന്ന സ്വാലിഹിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. കൊലയ്ക്ക് ശേഷവും സ്വാലിഹ് ഇർഷാദിന്റെ കുടുംബത്തെ ഫോണിൽ ബന്ധപ്പെടുകയും പണം തിരികെ നൽകിയാൽ മകനെ തിരികെ ഏൽപ്പിക്കാമെന്ന് പറയുകയും ചെയ്തതായി കുടുംബം വ്യക്തമാക്കുന്നുണ്ട്. കേസിൽ ഇപ്പോഴും അന്വേഷണം പുരോഗമിക്കുകയാണ്. കൊലപാതകി ആരാണെന്നോ സ്വർണം ഇർഷാദ് ആരെയാണ് ഏൽപ്പിച്ചതെന്നോ ആ യുവാവിന്റെ ജീവൻ നഷ്ടപ്പെടാൻ മാത്രം വൈരാഗ്യമുണ്ടാക്കിയ സംഭവങ്ങൾ എന്താണെന്നോ ഇപ്പോഴും വ്യക്തമല്ല. വടക്കേടത്തുകണ്ടി ദീപക്കിന് 36 വയസ്സാണ് പ്രായം. കൊല്ലപ്പെട്ട ഇർഷാദിനേക്കാളും 10 വയസ്സിന് മുകളിൽ. ഇടയ്ക്കിടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ശീലമുണ്ടായിരുന്നു ദീപക്കിന്. എവിടെയെങ്കിലും എത്തിയാൽ അവിടെ നിന്നും വിളിക്കും, വിവരം അറിയിക്കും. പതിവായതുകൊണ്ടാണ് ദീപക്കിനെ കുറിച്ച് പരാതിപ്പെടാതിരുന്നതെന്നാണ് ദീപക്കിന്റെ അമ്മ പറഞ്ഞത്. തിക്കോടി കടപ്പുറത്തു നിന്നും മൃതദേഹം കണ്ടെത്തിയെന്ന വാർത്ത വന്നപ്പോൾ ദീപക്കിന്റെ കുടുംബാംഗങ്ങളും ഏതാനും സുഹൃത്തുക്കളും സ്ഥലത്തെത്തിയിരുന്നു. ദീപക്കിന്റെ മൃതദേഹം തന്നെയാണെന്നായിരുന്നു എല്ലാവരുടെയും നിഗമനം. തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ആചാരപ്രകാരമുള്ള ദഹിപ്പിക്കലും മുറ പോലെ നടന്നു. എന്നാൽ 2 ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു DNA പരിശോധനാ ഫലം വന്നത്. DNA ഫലം ഇർഷാദിന് അനുകൂലമായിരുന്നു. ഇതോടെ കൊല്ലപ്പെട്ടത് ഇർഷാദാണെന്നും ദഹിപ്പിച്ചത് ഇർഷാദിന്റെ ശരീരമാണെന്നും പോലീസ് കണ്ടെത്തി. DNA പരിശോധനാ ഫലം വരാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സംസ്കാരം നടത്താൻ ആർക്കായിരുന്നു തിരക്കെന്നാണ് ഇർഷാദിന്റെ കുടുംബം ചോദിക്കുന്നത്. തെളിവുകൾ നഷ്ടപ്പെടുത്തണമെന്ന ഉറച്ച ലക്ഷ്യത്തോടെ ചിലർ നടത്തിയ ഏതാനും കരുനീക്കങ്ങളുടെ ഫലമാണ് ഇർഷാദിന്റെ മൃതദേഹം കത്തിക്കുന്നതിലേക്ക് നയിച്ചതെന്ന് കുടുംബം ആരോപിക്കുന്നുണ്ട്. മുങ്ങിമരണമാണെന്ന പ്രതികളുടെ മൊഴിയിലും കുടുംബം അവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്.
വെള്ളം കയറിയാൽ ഇക്കരെ നിന്നും അക്കരെ വരെ നീന്തി കയറുന്ന ഇർഷാദ് ഒരിക്കലും മുങ്ങി മരിക്കുമെന്ന് വിശ്വസിക്കുന്നില്ലെന്നും കുടുംബം ആവർത്തിച്ചു പറയുന്നുണ്ട്.